ഹലോ ഗൈസ്, T4 അക്കോട്ടിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഗിവ് അവേ വിന്നറെ സെലക്ട് ചെയ്യലാണ്. അപ്പോൾ നമ്മൾ അതിനായിട്ട് നമ്മൾ കമൻറ്റ് പിക്കർ വെച്ചിട്ടാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് വീഡിയോൻ്റെ ലിങ്ക് ഒന്ന് കോപ്പി ചെയ്യണം. അപ്പോൾ നമ്മൾ കോപ്പി ചെയ്തിട്ടുണ്ട്, ലിങ്ക് കോപ്പി ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഗൂഗിൾ എടുക്കാം. ഇത് നമ്മൾ തൽക്കാലത്തേക്ക് പഠിപ്പിച്ചിരുന്നില്ല, നമ്മൾ ചെയ്യുന്ന കാണിച്ചിരുന്നതാണ്. അത് ഫേക്കൊന്നും പറയണ്ട. നമ്മൾ എൻ്റെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യാണ്. വെബ്സൈറ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് യൂട്യൂബിൻ്റെ വീഡിയോൻ്റെ ലിങ്ക് ഒന്ന് അവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എത്ര കമൻറ്റ് ഒന്ന് നോക്കി നോക്കാം. ഇന്നല്ലായിരുന്നു നാളെയായിരുന്നു ശരിക്കും ചെയ്യുന്നത്, പിന്നെ ഇന്ന് വിചാരിച്ചതാണ്. അപ്പോൾ 5 കമൻറ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ ഫസ്റ്റ് ഇട്ടിട്ടുള്ളത് സെയ്ദ് ബിൻ അനസാണ്. അപ്പോൾ കോണ്ടാക്ട് ചെയ്യുക, കിട്ടിയാൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. രണ്ടാമത് ഇട്ടിട്ടുള്ളത് MS2577. അപ്പോൾ ഇവരെല്ലാവരും കിട്ടിയ എല്ലാവരും നമ്മുടെ നമ്പറിലേക്കൊന്ന് കോണ്ടാക്ട് ചെയ്യുക. നമ്മുടെ കോണ്ടാക്ട് നമ്പർ വീഡിയോയിലുണ്ടാവും, മറ്റേ ഡിസ്ക്രിപ്ഷനിലുണ്ടാവും, വീഡിയോയിലുണ്ടാവും. അപ്പോൾ എല്ലാവരും കിട്ടിയ 2 ആൾ നിർബന്ധമായിട്ട് കോണ്ടാക്ട് ചെയ്യണേ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ.